Calicut University, third sem BCom Corporate Accounting in the previous question paper with answers and number discuss in another. With the 2019 admission syllabus in a base dondana, and the number discuss in another. 2017-18 syllabusum, 2019 admission syllabusum, and different anna, upon number 2019 admission diana, discuss in another. With the module, first module anna, number discuss in another. Redemption of debentures, redemption of preference shares, buyback of shares, bonus and right issue. Itre chapters and first module lo erinada. Apa adil na idu vare repeat idu anutrola questions ana namal discuss erinada. First short answer questions ana. Short answer questions lo first erinada X interest and cum interest ana. November 2017 na chodishitrola question ana. X interest and cum interest and then if the purchase price of debenture exclude interest for the expired period, the quotation is said to be X interest. If the purchase price of debenture include interest for the expired period, the quotation is said to be cum interest. X interest, X means excluding, cum means including interest. That's why we have to expired period in the interest code, purchase price la, included an angle cum interest, excluded an angle X interest. Two mark question anna, ningalke, example okay, you say that X interest, cum interest define chiyam. Next, cum interest in a windum chose it under November 2018, cum interest including interest. Anna, debenture purchase price la exclude expired period in the interest kude included anengilana cum interest ennu parayunnathu appo repeat edu varuna question aanu X interest cum interest. Next, right issue aanu November 2018 question paper il chodichathana right issue. An issue of shares in which existing shareholders have preemptive right to subscribe for new shares is called right issue. It is a right offered to existing shareholders to purchase additional shares in proportion to their existing holding. അതായത് ഒരു കമ്പനി അഡീഷണൽ ആയിട്ട് ഷെയർ ഇഷ്യൂ ചെയ്യുവാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യാനുള്ള ഫസ്റ്റ് റൈറ്റ് എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിനുണ്ട് എന്നുള്ളതാണ് റൈറ്റ് ഇഷ്യൂയിൽ പറയുന്നത്. അത് അവർക്ക് ഇഷ്ടമുള്ള അത്രയും നമ്പർ ഓഫ് ഷെയർസ് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, അവരുടെ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡിങ്ങിൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ച് നമ്പർ ഓഫ് ഷെയർസ് അവർക്ക് പർച്ചേസ് ചെയ്യാം. ഇതാണ് റൈറ്റ് ഇഷ്യൂ. നെക്സ്റ്റ് പറയുന്നത് സ്റ്റോക്ക് സ്പ്ലിറ്റാണ്. അതും നവംബർ 2018 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. It is a process of reducing face value of share of a company by dividing one share into two or more parts. The object of stock split is to make share affordable to small investors. This will increase the amount of trading in shares and also improves liquidity. സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്നാണ് സ്റ്റോക്കിനെ സ്പ്ലിറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ്, ഇപ്പോൾ ഒരു 10 രൂപ വാല്യൂ ഉള്ള ഒരു ഷെയർ ആണെങ്കിൽ അതിന് 5 രൂപ വാല്യൂ ഉള്ള 2 ഷെയറായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അങ്ങനെ ഷെയറിൻ്റെ ഫേസ് വാല്യൂ ഓഫ് ഷെയർ ഡിവൈഡ് ചെയ്യുന്നതിനെയാണ്, ടു ഓർ മോർ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതിനെയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? അപ്പോൾ സ്മോൾ ഇൻവെസ്റ്റേഴ്സിനൊക്കെ അത് അഫോർഡബിൾ ആവും. വാല്യൂ കുറവാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും അത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ട്രേഡിംഗ് ഇൻ ഷെയർസ് ഇൻക്രീസ് ചെയ്യും, കാരണം എല്ലാവർക്കും അത് പർച്ചേസ് ചെയ്യാം, അഫോർഡബിൾ ആണ്. അപ്പോൾ ട്രേഡിംഗ് ഇൻക്രീസ് ചെയ്യും, ലിക്വിഡിറ്റിയും ഇൻക്രീസ് ചെയ്യും. കാരണം എന്താ, എപ്പോൾ വേണമെങ്കിലും അത് പർച്ചേസ് ചെയ്യാനും സെയിൽ ചെയ്യാനൊക്കെ ആളുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ലിക്വിഡിറ്റിയും ഇൻക്രീസ് ചെയ്യും. നെക്സ്റ്റ് ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്. ഷോർട്ട് എസ്സി ക്വസ്റ്റ്യൻസിൽ ഫസ്റ്റ് വാട്ട് ആർ ദി ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഓഫ് റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർസ്, ഇതും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നവംബർ 2017 നവംബർ 2018 മെത്തേഡ്സ് ഓഫ് റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 3 മെത്തേഡ്സ് ഓഫ് റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർസ് ആണുള്ളത്. റിഡംഷൻ ഔട്ട് ഓഫ് ഫ്രഷ് ഇഷ്യൂ, റിഡംഷൻ ഔട്ട് ഓഫ് പ്രോഫിറ്റ്, റിഡംഷൻ പാർട്ട്ലി ഔട്ട് ഓഫ് ഫ്രഷ് ഇഷ്യൂവും പാർട്ട്ലി ഔട്ട് ഓഫ് പ്രോഫിറ്റ്സും. ഫസ്റ്റ് മെത്തേഡ് പറയുന്നത് റിഡംഷൻ ഔട്ട് ഓഫ് ഫ്രഷ് ഇഷ്യൂ ആണ്. അതായത് റിഡംഷൻ നടത്തണമെങ്കിൽ അതിനുള്ള ഫണ്ട് അവർ കണ്ടെത്തുന്നത് എങ്ങനെയായിരിക്കും? പുതിയ ഇഷ്യൂ ചെയ്തുകൊണ്ടായിരിക്കും. പുതിയ ഇഷ്യൂ ഇക്വിറ്റി ഷെയർ അല്ലെങ്കിൽ പ്രിഫറൻസ് ഷെയറൊക്കെ നടത്തിക്കൊണ്ടായിരിക്കും. റിഡംഷൻ ഔട്ട് ഓഫ് പ്രോഫിറ്റ്സ് എന്ന് പറയുന്നത് കമ്പനിയുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റ് റിസർവുകളൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും പ്രിഫറൻസ് ഷെയർസ് റിഡീം ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താവാം, പാർട്ട്ലി ഫ്രഷ് ഇഷ്യൂ, പകുതി ഫ്രഷ് ഇഷ്യൂവും പകുതി റിസർവ്സിൽ നിന്നൊക്കെ എടുത്തിട്ടും ആവാം നടത്തുന്നത്. അപ്പോൾ
ഇതിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക എങ്ങനെയൊക്കെയാണെന്നുള്ളത്. പിന്നെ അതിൽ ജേണൽ എൻട്രീസ് ആണ്, അപ്പോൾ ഷോർട്ട് എസ്സേ ആണ്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾ എഴുതണം. പ്രിഫറൻസ് ഷെയറിൻ്റെ റിഡംഷൻ എന്താണെന്നുള്ള മീനിങ് കൊടുക്കുക, മെത്തേഡ്സ് കൊടുക്കുക, ഓരോ മെത്തേഡ്സിൻ്റെയും എക്സ്പ്ലനേഷനും അതിൻ്റെ ജേണൽ എൻട്രീസും ഒന്ന് കൊടുക്കാം. അത്രയും വേണം ഷോർട്ട് എസ്സേയിൽ എഴുതേണ്ടത്. നെക്സ്റ്റ് പറയുന്നത് ഗിവ് ലിസ്റ്റ് ഓഫ് റിസർവ്സ് വിച്ച് ആർ നോട്ട് അവൈലബിൾ ഫോർ ഇഷ്യൂ ഓഫ് ബോണസ് ഷെയർസ്. അതിൽ ഇഷ്യൂ ഓഫ് ബോണസ് ഷെയർസിന് ഏതൊക്കെ റിസർവ് ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കറിയാം അല്ലേ. ഏതൊക്കെ റിസർവ്സ് ആണ്? ജനറൽ റിസർവ്സ്, ക്യാപിറ്റൽ റിസർവ്, അങ്ങനെയുള്ള റിസർവുകളൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ നോട്ട് അവൈലബിൾ ഫോർ ഇഷ്യൂ ഓഫ് ബോണസ് ഷെയർസിന് അതിന് റീവാലുവേഷൻ റിസർവ് മാത്രമേ പറയുന്നുള്ളൂ. അതായത് അസറ്റ്സൊക്കെ സെയിൽ ചെയ്യുമ്പോൾ പ്രോഫിറ്റ്സ് ഓൺ സെയിൽ ഓഫ് അസറ്റ്സ് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പാടില്ല. അത് റീവാലുവേഷൻ റിസർവ് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി റിസർവ്സ് ഒന്നും പറയുന്നില്ല. ബാക്കിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള റിസർവ്സിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിൽ അവൈലബിൾ ആയിട്ടുള്ള ഷെയർസ് റിസർവ്സിനെ പറ്റിയിട്ട് എഴുതാം. അത് കഴിഞ്ഞിട്ട് അവൈലബിൾ ആയിട്ടില്ലാത്ത റിസർവിനെ പറ്റിയിട്ട് ചെറിയൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാം. നെക്സ്റ്റ് പറയുന്നത് റൈറ്റ് ഇഷ്യൂ എന്താണ്, അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്താണെന്നുള്ളതാണ്. റൈറ്റ് ഇഷ്യൂ എന്താണെന്നുള്ളത് നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു. നിങ്ങൾ ആൻസർ എഴുതുമ്പോൾ റൈറ്റ് ഇഷ്യൂ ഹെഡിങ് കൊടുക്കുക, എന്താണ് റൈറ്റ് ഇഷ്യൂ എന്നുള്ളത് കൊടുക്കാം, അഡ്വാൻറ്റേജസ് എന്താണെന്നുള്ളത് കൊടുക്കാം. അപ്പോൾ അഡ്വാൻറ്റേജസ് പറയുന്നത് ഫസ്റ്റ് പറയുന്നത് കമ്പനിക്കുള്ള അഡ്വാൻറ്റേജസ് ആണ്. ഇഷ്യൂ കോസ്റ്റ് ആർ ലോവർ അല്ലേ. ഇഷ്യൂ കോസ്റ്റ് വളരെ കുറവാണ് എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്യൂസ് മെയ്ഡ് അറ്റ് ദി ഡയറക്ഷൻ ഓഫ് ദി ഡയറക്ടേഴ്സ് ഇറ്റ് ഇംപ്രൂവ്സ് ദി ഇമേജ് ഓഫ് ദി കമ്പനി. റേസിംഗ് ക്യാപിറ്റൽ ഈസ് മോർ സെർട്ടൈൻ ദാൻ ഇൻ കേസ് ഓഫ് പബ്ലിക് ഇഷ്യൂ. ദ അഡ്വാൻറ്റേജസ് ടു കമ്പനീസ് ആണ്. അഡ്വാൻറ്റേജസ് ടു ഷെയർ ഹോൾഡേഴ്സും ഉണ്ടാവും. എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സ് ഗെറ്റ് ഷെയർ അറ്റ് എ പ്രൈസ് വിച്ച് ഈസ് ലോവർ ദാൻ ദി മാർക്കറ്റ് പ്രൈസ്. അവർക്ക് ഷെയർ കിട്ടുന്നത് മാർക്കറ്റ് വാല്യൂവിനേക്കാൾ കുറഞ്ഞ പ്രൈസിനാണ്. ഇറ്റ് ഹെൽപ്സ് ഇൻ പ്രിസർവിങ് ദ കൺട്രോൾ ഓഫ് ദി കമ്പനി ഇൻ ദി ഹാൻഡ്സ് ഓഫ് എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സ്. അപ്പോൾ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന് തന്നെ എപ്പോഴും കൺട്രോൾ ഉണ്ടായിരിക്കും, അവരുടെ കൺട്രോൾ കുറയുന്നില്ല, അവർ തന്നെയാണ് വീണ്ടും പർച്ചേസ് ചെയ്യുന്നത്. അത് ഷെയർ ഹോൾഡേഴ്സിനുള്ള അഡ്വാൻറ്റേജ്. അപ്പോൾ ഷോർട്ട് എസ്സേ ആയിട്ട് തിയറി അത്രയും ചോദിച്ചിട്ടുള്ളൂ. ഇനി പ്രോബ്ലമാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് പ്രോബ്ലം വരുന്നത് ഡിബഞ്ചറിൽ നിന്നാണ്, റിഡംഷൻ ഓഫ് ഡിബഞ്ചറിൽ നിന്ന്. റാണി ലിമിറ്റഡ് ഹാഡ് 10%, 5% ഡിബഞ്ചേഴ്സ് ഓഫ് 100 ഈച്ച് ഡ്യൂ ഫോർ റിഡംഷൻ ഓൺ 1 April 2018. അപ്പോൾ അതിൽ പറയുന്നത് ഡിബഞ്ചർ ട്രസ്റ്റ് ഡീഡ് അനുസരിച്ച് കമ്പനിക്ക് ആ ഡിബഞ്ചർ പ്രീമിയം 5% പ്രീമിയത്തിന് മെച്യൂരിറ്റി ആവുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും റെഡീം ചെയ്യാം. അപ്പോൾ അവർ റെഡീം ചെയ്യാൻ വേണ്ടി ഡിസൈഡ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയാണ് റെഡീം ചെയ്യുന്നത്? അവർ റെഡീം ചെയ്യുന്നത് 40,000 ഇക്വിറ്റി ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പ്രീമിയത്തിലാണ് ഇഷ്യൂ ചെയ്യുന്നത്. 9% ഡിബഞ്ചേഴ്സ് പാർ വാല്യൂയിലും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്യൂ ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ്? ഷെയർ ക്യാപിറ്റലും ഇഷ്യൂ ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് ഡിബഞ്ചറും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഷെയർ ക്യാപിറ്റൽ പ്രീമിയത്തിലും ഡിബഞ്ചേഴ്സ് ഫേസ് വാല്യൂയിലുമാണ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ജേണൽ എൻട്രീസ് ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജേണൽ എൻട്രീസ് എന്താണെന്ന് നോക്കാം. റിഡംഷൻ ആണ് അല്ലേ ഫസ്റ്റ്, ഡ്യൂ ഫോർ റിഡംഷൻ. റിഡംഷൻ ഡ്യൂ ആകുമ്പോഴുള്ള ജേണൽ എൻട്രി ആണ്. പ്രീമിയത്തിലാണ് റെഡീം ചെയ്യുന്നത് അല്ലേ, 5% പ്രീമിയത്തിൽ. അപ്പോൾ ജേണൽ എൻട്രി 10% ഡിബഞ്ചേഴ്സ് അക്കൗണ്ട് ഡെപ്റ്റ് ഓഫ് 5 lakh, പ്രീമിയം ഓൺ റിഡംഷൻ അക്കൗണ്ട് ഡെപ്റ്റ് 25,000 ടു ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട് 5,25,000 ഡ്യൂ ഫോർ റിഡംഷൻ. നെക്സ്റ്റ് ജേണൽ എൻട്രി എന്താണ്? അതിന് വേണ്ടിയിട്ട് അവരെന്താ ചെയ്യുന്നത്? ഷെയർ ക്യാപിറ്റൽ പ്രീമിയത്തിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. 10% പ്രീമിയത്തിനാണ് ഇഷ്യൂ ചെയ്യുന്നത്. 40,000 ഇക്വിറ്റി ഷെയർസ് ആണ്. 10 ഏജ്, അപ്പോൾ 40,000 × 10, അപ്പോൾ 4 lakh വാല്യൂ വരുന്നത്. പ്രീമിയം വരുമ്പോൾ 40,000 × 10% ആണ് വരിക. അപ്പോൾ 40,000 ആണ് ഷെയർ പ്രീമിയം വരുന്നത്. അപ്പോൾ ജേണൽ എൻട്രി ബാങ്ക് അക്കൗണ്ട് ഡെപ്റ്റോ പ്രീമിയം കൂടി ആഡ് ചെയ്തിട്ടുള്ള എമൗണ്ടാണ്. ഷെയർ ക്യാപിറ്റൽ 4 lakh, സെക്യൂരിറ്റീസ് പ്രീമിയം 40,000. നെക്സ്റ്റ് അതിനുവേണ്ടി എന്ത് കൂടി ചെയ്യുന്നുണ്ട്? ഡിബഞ്ചർ കൂടി ഇഷ്യൂ ചെയ്യുന്നുണ്ട്. 1,000 ഡിബഞ്ചേഴ്സ്, 100 each, പാർ വാല്യൂലാണ്. അപ്പോൾ 1,000 × 100, 1 lakh ആണ് വാല്യൂ വരുന്നത്. ബാങ്ക് അക്കൗണ്ട് ഡെപ്റ്റോ ടു 9% ഡിബഞ്ചേഴ്സ്, 1 lakh ആണ് വാല്യൂ വരുന്നത്. ഇപ്പോൾ ഇനി നെക്സ്റ്റ് എന്താ ചെയ്യാം? നെക്സ്റ്റ് ജേണൽ എൻട്രി വരുന്നത് സെക്യൂരിറ്റീസ് പ്രീമിയം അക്കൗണ്ട് ഡെപ്റ്റോ ടു പ്രീമിയം ഓൺ റിഡംഷൻ.
അതായത് അതിൽ പ്രീമിയം വരുന്നുണ്ട് അല്ലേ, പ്രീമിയത്തിനാണ് റെഡീം ചെയ്യുന്നത്. അപ്പോൾ പ്രീമിയത്തിൻ്റെ എമൗണ്ട് എവിടെ നിന്നാണ് എടുക്കേണ്ടത്? സെക്യൂരിറ്റീസ് പ്രീമിയത്തിൽ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ പ്രീമിയത്തിൻ്റെ എമൗണ്ട് എത്രയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു, 25,000 ആണ്. നെക്സ്റ്റ് വരുന്നത് അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്ന ജേണൽ എൻട്രിയാണ്, ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട് അപ് ടു ബാങ്ക്, ടോട്ടൽ എമൗണ്ട് ആണ് 5,25,000. ഇത്രയുമാണ് ജേണൽ എൻട്രീസ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ബോണസ് ഷെയർസിൽ നിന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എക്സ് വൈ ലിമിറ്റഡിന് ഫുള്ളി പെയ്ഡ് അപ്പ് ഇക്വിറ്റി ക്യാപിറ്റൽ ഉണ്ട് 5,00,000 ഡിവൈഡഡ് ഇൻ ടു ഷെയർസ് ഓഫ് 10 each. അതായത് റുപ്പീസിലാണ് നമ്മൾ തന്നിട്ടുള്ളത്. അതിന് ഒരു ഷെയറിൻ്റെ വാല്യൂ 10 rupees ആണ്. നമ്പർ ഓഫ് ഷെയർസ് എത്രയാണ്? 5,00,000 ഡിവൈഡഡ് ബൈ 10, 50,000 നമ്പർ ഓഫ് ഇക്വിറ്റി ഷെയർസ് ആണുള്ളത്. ആൻഡ് പാർട്ട്ലി പെയ്ഡ് ഇക്വിറ്റി ഷെയർസ് ഓഫ് 10 each 7 paid up. അപ്പോൾ ഇതിൽ 1,00,000 പെയ്ഡ് അപ്പ് ഷെയർസ് ഉണ്ട്, അത് 7 paid up ആണ്. അപ്പോൾ അതിൽ 3 കൂടി അവർ കോൾ ചെയ്യാനുണ്ട്. അതിൽ നെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളത് അവർക്ക് അക്യുമുലേറ്റഡ് പ്രോഫിറ്റ്, അതിൽ പറഞ്ഞിട്ടുള്ളത് പ്രോഫിറ്റ് 2,00,000 ഉണ്ട്, റിസേർവ്സ് 1,50,000 ഉണ്ട്, സെക്യൂരിറ്റീസ് പ്രീമിയം 50,000 ഉണ്ട്. അവർ പാർട്ട്ലി പെയ്ഡ് ഇക്വിറ്റി ഷെയർസിനെ ഫുള്ളി പെയ്ഡ് ആക്കാനാണ് ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. അക്യുമുലേറ്റഡ് പ്രോഫിറ്റും റിസർവും ആണ് അതിന് യൂസ് ചെയ്യുന്നത്. ബോണസ് വാസ് ഡിക്ലെയർഡ് അറ്റ് 6 rupees per share ഓൺ ഫുള്ളി പെയ്ഡ് ക്യാപിറ്റൽ പാസ് നെസസറി ജേണൽ എൻട്രീസ്. അപ്പോൾ അവർ ബോണസ് ആയിട്ട് എന്താണ് ചെയ്യുന്നത്? പാർട്ട്ലി പെയ്ഡ് ഷെയർസിനെ ഫുള്ളി പെയ്ഡ് ആക്കുകയാണ്. അതായത് 1,00,000 ഷെയർസിന് 7 paid up ചെയ്തിട്ടുണ്ട്, അതിൽ 3 കൂടി കോൾ ചെയ്യാനുണ്ട്. അപ്പോൾ 1,00,000 × 3 ഇപ്പോൾ എത്രയാണ് വരാം? 3,00,000 ആണ് ബോണസായിട്ട് ഇഷ്യൂ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിനുള്ള ഫണ്ട് എവിടെ നിന്നാണ് എടുക്കുക എന്നുള്ളത് തന്നിട്ടുണ്ട്. 3,00,000 പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്നും റിസർവിൽ നിന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2,00,000 ഉണ്ട്, 1,50,000 ഉണ്ട്. അതിൽ നിന്ന് ഫ്രീ റിസർവിൽ നിന്ന് എത്ര മാത്രം എടുത്താൽ മതി? 1,00,000 മാത്രം എടുത്താൽ മതി. നമുക്ക് നോക്കാം ജേണൽ എൻട്രീസ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ജേണൽ എൻട്രി ബോണസ് ഡിക്ലറേഷൻ ഓഫ് ബോണസിൻ്റെയാണ്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്നും റിസേർവ്സിൽ നിന്നുമാണ് എടുക്കുന്നത് അല്ലേ. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഡെബ്റ്റർ എത്രയാണ് എമൗണ്ട്? 2,00,000 ആണ്. റിസേർവ്സ് അക്കൗണ്ട് ഡെബ്റ്റർ 1,50,000 ഉണ്ട്, പക്ഷേ 3,00,000 ഇഷ്യൂ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എത്ര മതി? 1,00,000 മതി ടു ബോണസ് ടു ഷെയർ ഹോൾഡേഴ്സ് അക്കൗണ്ട്. 3,00,000. നെക്സ്റ്റ് ഫൈനൽ കോൾ ഡ്യൂ ആകുന്ന ജേണൽ എൻട്രിയാണ്. ഫൈനൽ കോൾ അക്കൗണ്ട് ഡെബ്റ്റർ ടു ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ 3,00,000. നെക്സ്റ്റ് വരുന്നത് എന്താണ്? ബോണസ് ടു ഷെയർ ഹോൾഡേഴ്സ് അക്കൗണ്ട് അപ് ടു ഷെയർ ഫൈനൽ കോൾ, അതിനുവേണ്ടി ബോണസ് യൂട്ടിലൈസ് ചെയ്യുന്ന ജേണൽ എൻട്രി എമൗണ്ട് 3,00,000. വളരെ ചെറിയ ക്വസ്റ്റ്യൻ ആണ്, ബോണസിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഓൺ 31st December 2015 അംബുജ ലിമിറ്റഡ് റെഡീംഡ് 1,10,000 ഡിബഞ്ചേഴ്സ് ഔട്ട് ഓഫ് പ്രോഫിറ്റ് പാസ് ദി നെസസറി ജേണൽ എൻട്രീസ് ഫോർ റിഡംഷൻ. അംബുജ ലിമിറ്റഡ് റെഡീം ചെയ്യുന്നുണ്ട് 1,10,000 ഡിബഞ്ചേഴ്സ് പ്രോഫിറ്റിൽ നിന്നാണ്, ഔട്ട് ഓഫ് പ്രോഫിറ്റിൽ നിന്നാണ് റെഡീം ചെയ്യുന്നത്. ഈ ഇൻഫോർമേഷൻ മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ, റെഡീം ചെയ്യുന്ന ഡേറ്റ് മാത്രമേ തന്നിട്ടുള്ളൂ, ഷെയർ ഇഷ്യൂ ചെയ്ത ഡേറ്റ് ഒന്നും തന്നിട്ടില്ല. ഇത്രയും ചെറിയ ഇൻഫോർമേഷനെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ജേണൽ എൻട്രീസ് ഫോർ റിഡംഷൻ ആണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഔട്ട് ഓഫ് പ്രോഫിറ്റിൽ നിന്നാണെങ്കിൽ ഒരു സർട്ടൈൻ പെർസെൻറ്റേജ് നമ്മൾ ഡിബഞ്ചർ റിഡംഷൻ റിസർവിലേക്ക് മാറ്റണം എന്നുണ്ട്. പക്ഷേ അത് നമുക്ക് കറക്റ്റ് പെർസെൻറ്റേജ് അറിയണമെങ്കിൽ നമുക്ക് ഷെയർ ഇഷ്യൂ ചെയ്ത ഡേറ്റ് കൂടി അറിയണം. അത് തന്നിട്ടില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഫുൾ എമൗണ്ടും, അതായത് 1,00,000 തന്നെ ഡിബഞ്ചർ റിഡംഷൻ റിസർവിലേക്ക് മാറ്റണം. ബാക്കി ജേണൽ എൻട്രീസ് റിഡംഷൻ്റെ സെയിം ആണ്. നമുക്ക് നോക്കാം ഫസ്റ്റ് ജേണൽ എൻട്രി ക്രിയേഷൻ ഓഫ് ഡിബഞ്ചർ റിഡംഷൻ റിസർവ് എവിടെ നിന്നാണ്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്നാണ് അല്ലേ. പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് അപ് ടു ഡിബഞ്ചർ റിഡംഷൻ റിസർവ് എത്രയാണ് എമൗണ്ട്? 1,00,000 ആണ് വരുന്നത്. നെക്സ്റ്റ് ഡിബഞ്ചർ ഡ്യൂ ആവുന്ന ജേണൽ എൻട്രി ആണ്. 10% ഡിബഞ്ചേഴ്സ് അക്കൗണ്ട് അപ് ടു ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട് എമൗണ്ട് സെയിം 1,00,000 ആണ്. നെക്സ്റ്റ് വരുന്നത് ഡിബഞ്ചർ ഹോൾഡേഴ്സിന് പേയ്മെൻറ്റ് കൊടുക്കുന്ന ജേണൽ എൻട്രി ആണ്. ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട് അപ് ടു ബാങ്ക് 1,00,000. ലാസ്റ്റ് ജേണൽ എൻട്രി നമ്മളിവിടെ ഡിബഞ്ചർ റിഡംഷൻ റിസർവിലേക്ക് മാറ്റിയ എമൗണ്ട് നമ്മൾ ഡിബഞ്ചർ റിഡംഷൻ പേയ്മെൻറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ എങ്ങോട്ട് കൺവേർട്ട് ചെയ്യണം? ജനറൽ റിസർവിലേക്ക് മാറ്റണം, ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ ഡിബഞ്ചർ റിഡംഷൻ റിസർവ് അക്കൗണ്ട് അപ് ടു ജനറൽ റിസർവ് എമൗണ്ട് സെയിം 1,00,000 തന്നെ. വളരെ ചെറിയ പ്രോബ്ലമാണ്.
ബോധിൽ റിഡംഷൻ ഓഫ് ഡിബഞ്ചേഴ്സിന് ചോദിച്ചിട്ടുള്ള സെക്കൻഡ് പ്രോബ്ലമാണ് റിഡംഷൻ ഓഫ് ഡിബഞ്ചേഴ്സിന്. ഷോർട്ടെസ്റ്റി ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഡിബഞ്ചേഴ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, എന്നാലും ഷോർട്ടേസിലേക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത്, ജേണലൈസ് ദ ഫോളോയിങ് ട്രാൻസാക്ഷൻ അറ്റ് ദ ടൈം ഓഫ് ഇഷ്യൂ ആൻഡ് റിഡംഷൻ ഓഫ് ഡിബഞ്ചേഴ്സ്. അതിലാകെ മൂന്ന് ട്രാൻസാക്ഷനാണ്, മൂന്ന് കണ്ടീഷൻസാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഡിബഞ്ചേഴ്സ് ഇഷ്യൂഡ് അറ്റ് റുപ്പീസ് 95, റീപേയബിൾ അറ്റ് റുപ്പീസ് 100. ഡിബഞ്ചേഴ്സ് ഇഷ്യൂഡ് അറ്റ് റുപ്പീസ് 95, റീപേയബിൾ അറ്റ് 105. ഡിബഞ്ചേഴ്സ് ഇഷ്യൂഡ് അറ്റ് റുപ്പീസ് 100, റീപേയബിൾ അറ്റ് റുപ്പീസ് 105. അപ്പോൾ ഇതിൽ ഇഷ്യൂവിൻ്റെ ടൈമിലും റിഡംഷൻ്റെ ടൈമിലും ഉള്ള ജേണൽ എൻട്രീസ് ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ്, ഡിബഞ്ചേഴ്സ് ഇഷ്യൂഡ് അറ്റ് റുപ്പീസ് 95, അതായത് ഫേസ് വാല്യൂ 100 ആണെങ്കിൽ അതിൽ 5 rupees കുറച്ചിട്ടാണ് അല്ലേ, ഡിസ്കൗണ്ടിലാണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. റീപേ ചെയ്യുന്നത് എത്രയിലാണ്? 100 rupees. അപ്പോൾ ഇഷ്യൂഡ് അറ്റ് ഡിസ്കൗണ്ട് ആൻഡ് റീപേയബിൾ അറ്റ് ഫേസ് വാല്യൂ. അങ്ങനെ വരുമ്പോൾ ഇഷ്യൂവിൻ്റെ ടൈമിലും റിഡംഷൻ്റെ ടൈമിലുള്ള ജേണൽ എൻട്രി ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇഷ്യൂവിൻ്റെ ടൈമിലുള്ള ജേണൽ എൻട്രി ആണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ ഇഷ്യൂ ചെയ്യുമ്പോൾ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യുകയാണ് അല്ലേ, അപ്പോൾ നമുക്ക് ക്യാഷ് കിട്ടുന്നു. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഡെബ്റ്റോർ 95, ഡിസ്കൗണ്ടിനാണ് ഇഷ്യൂ ചെയ്യുന്നത് അല്ലേ. ഇപ്പോൾ ഡിസ്കൗണ്ട് ഓൺ ഇഷ്യൂ ഓഫ് ഷെയർസും. അപ്പോൾ ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്, കമ്പനിക്ക് ഡിസ്കൗണ്ടിൽ ഇഷ്യൂ ചെയ്യുമ്പോൾ ലോസാണ് അല്ലേ. അപ്പോൾ ലോസ് വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഡെബിറ്റ് ചെയ്യണം. ഡിസ്കൗണ്ട് ഓൺ ഇഷ്യൂ ഓഫ് ഷെയർ ഡിബഞ്ചേഴ്സ് അക്കൗണ്ട് ഡെബ്റ്റോ എത്രയാണ്? ഡിസ്കൗണ്ട് 5 rupees ആണ്. 2 rupees 100. ഇനി റിഡംഷൻ്റെ ടൈമിലുള്ള ജേണൽ എൻട്രി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നെക്സ്റ്റ്, റിഡംഷൻ റീപേയബിൾ അറ്റ് ₹100. റിഡംഷൻ ഫേസ് വാല്യൂലാണ്. അപ്പോൾ റിഡംഷൻ ഫേസ് വാല്യൂലാവുമ്പോൾ ജേണൽ എൻട്രീസ് നമുക്കറിയാം. ഫസ്റ്റ്, ഡ്യൂ ആവുന്ന ജേണൽ എൻട്രി ആണ്. ഡ്യൂ ആവുമ്പോൾ ഡിബഞ്ചേഴ്സ് അക്കൗണ്ട് ഡെബ്റ്റോ ടു ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട് 100. പേ ചെയ്യുമ്പോൾ ജേണൽ എൻട്രി ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട് ഡെബ്റ്റോ ടു ബാങ്ക് 100 തന്നെയാണ് വരുന്നത്. സിമ്പിൾ ജേണൽ എൻട്രി ആണ്. നെക്സ്റ്റ് നോക്കാം, ജേണലൈസ് ദ ഫോളോയിങ് ട്രാൻസാക്ഷൻ. അപ്പോൾ അതിൽ സെക്കൻഡ് കണ്ടീഷൻ ബി ആണ് നമ്മൾ പറയുന്നത്, ഡിബഞ്ചേഴ്സ് ഇഷ്യൂഡ് അറ്റ് ₹95, റീപേയബിൾ അറ്റ് 105. അതായത് ഇഷ്യൂ ചെയ്യുന്നത് ഡിസ്കൗണ്ടിലാണ്, റിഡീം ചെയ്യുന്നതോ പ്രീമിയത്തിലാണ്. അപ്പോൾ ജേണൽ എൻട്രി എങ്ങനെയാണെന്നുള്ളതാണ് ഫസ്റ്റ് ഇഷ്യൂവിൻ്റെ ടൈമിൽ. അപ്പോൾ ഇഷ്യൂവിൻ്റെ ടൈമിൽ നോക്കി, ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യുന്നത് എത്ര ₹95 ഡിസ്കൗണ്ടിലാണ്, അവിടെ ഒരു ലോസ് വരുന്നുണ്ട് 5 rupees. ഇനി റീപേ ചെയ്യുന്നതോ പ്രീമിയത്തിലാണ് 105, അവിടെയും ഒരു ലോസ് വരുന്നുണ്ട് 5 rupees. അപ്പോൾ ടോട്ടൽ ലോസ് അവർക്ക് എത്ര വരുന്നുണ്ട്? 10 rupees ലോസ് വരുന്നുണ്ട് എന്നുള്ളത് അവർക്ക് ഇഷ്യൂവിൻ്റെ ടൈമിൽ തന്നെ അറിയാം. അത് നമ്മൾ റെക്കോർഡ് ചെയ്യണം കറക്റ്റായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ബാങ്ക് അക്കൗണ്ട് ഡെബ്റ്റോ 95 rupees ആണ് ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്നത് അല്ലേ. ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചേഴ്സ് ഡിസ്കൗണ്ടിൻ്റെ 5 പ്രീമിയത്തിൻ്റെ 5 ടോട്ടൽ 10. ഡിബഞ്ചേഴ്സ് അക്കൗണ്ട് ഫേസ് വാല്യൂ ആണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. 100 പ്രീമിയം ഓൺ റിഡംഷൻ എത്രയാണ്? 5 rupees വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ജേണൽ എൻട്രീസ് വരിക. നെക്സ്റ്റ്, റിഡംഷൻ്റെ ടൈമിൽ, റിഡംഷൻ പ്രീമിയത്തിലാണ് റിഡീം ചെയ്യുന്നത് അല്ലേ. പ്രീമിയത്തിൽ റിഡീം ചെയ്യുമ്പോൾ അറ്റ് ദ ടൈം ഓഫ് റിഡംഷൻ ഡിബഞ്ചേഴ്സ് അക്കൗണ്ട് ഡെബ്റ്റോ 100, പ്രീമിയം ഓൺ റിഡംഷൻ എത്രയാണ് വരുന്നത്? 5 rupees വരുന്നുണ്ട്. 2 ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട് 105. അതായത് റിഡീം ചെയ്യുന്ന സമയത്ത് പ്രീമിയം ഓൺ റിഡംഷൻ നമുക്ക് ലോസാണ്. അപ്പോൾ അത് എന്ത് ചെയ്ത് കാണിക്കണം? ഡെബിറ്റ് ചെയ്ത് കാണിക്കണം. ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട് 105 ഡ്യൂ ഫോർ റിഡംഷൻ ആറ്റ് പ്രീമിയം. നെക്സ്റ്റ് പേ ചെയ്യുമ്പോൾ ഇനി ഒരു ജേണൽ എൻട്രിയും കൂടി ഉണ്ട്. അതായത് പ്രീമിയം ഓൺ റിഡംഷൻ ഉണ്ടെങ്കിൽ ആ പ്രീമിയത്തിൻ്റെ എമൗണ്ട് നമ്മൾ എവിടെ നിന്നാണ് എടുക്കുക? സെക്യൂരിറ്റീസ് പ്രീമിയത്തിൽ നിന്നോ ജനറൽ റിസർവിൽ നിന്നോ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്നോ ആണ് എടുക്കുക. അപ്പോൾ ഇതിലെ സെക്യൂരിറ്റീസ് പ്രീമിയത്തിൻ്റെ ഒന്നും എമൗണ്ട് നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് എഴുതാൻ പറ്റുള്ളൂ? സെക്യൂരിറ്റീസ് പ്രീമിയം ഓർ ജനറൽ റിസർവ് ഓർ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഡെബ്റ്റോ ടു പ്രീമിയം ഓൺ റിഡംഷൻ ₹5. ലാസ്റ്റ് പേ ചെയ്യുന്ന ജേണൽ എൻട്രി ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട് ഡെബ്റ്റോ ടു ബാങ്ക് എത്ര എമൗണ്ട് പേ ചെയ്യുന്നുണ്ട്? 105 rupees ആണ് പേ ചെയ്യുന്നത്. നെക്സ്റ്റ് കണ്ടീഷൻ സി, ഡിബഞ്ചേഴ്സ് ഇഷ്യൂഡ് അറ്റ് പാർ 100 ആണ്, റീപേയബിൾ അറ്റ് പ്രീമിയം 105.
ഇങ്ങനെ വരുമ്പോൾ 100 rupees അവർ ഇഷ്യൂ ചെയ്യുന്നത്, റീപേ ചെയ്യുന്നത് പ്രീമിയത്തിലാണ്. അപ്പോൾ എത്ര ലോസ് വരുന്നുണ്ട്? 5 rupees ലോസ് വരുന്നുണ്ട് ഇഷ്യൂവിൻ്റെ ടൈമിൽ. അത് റെക്കോർഡ് ചെയ്യണം. അപ്പോൾ ബോണസ് ബാങ്ക് അക്കൗണ്ട് ഡെപ്റ്റോ 100 ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചേഴ്സ് അക്കൗണ്ട് ഡെപ്റ്റോ 5 to Debentures account ഫേസ് വാല്യൂ പ്രീമിയം ഓൺ റിഡംഷൻ 5. ഇനി റീപേയബിൾ അറ്റ് 105 പ്രീമിയത്തിലാണ് റെഡീം ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ബി കണ്ടീഷനിൽ പറഞ്ഞ സെയിം ജേണൽ എൻട്രീസ് ആണ് ഡിബഞ്ചർ പ്രീമിയത്തിൽ ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഡ്യൂ ആകുമ്പോഴുള്ളത് സെക്യൂരിറ്റീസ് പ്രീമിയത്തിൽ നിന്ന് പ്രീമിയത്തിൻ്റെ എമൗണ്ട് എടുക്കുന്നു, ഡിബഞ്ചർ ഹോൾഡേഴ്സിന് എമൗണ്ട് പേ ചെയ്യുന്നു ജേണൽ എൻട്രി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് പ്രിഫറൻസ് ഷെയർസിൽ നിന്നാണ്, റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർസിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അതിലൊരു ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റി സൈഡിൻ്റെ ഒരു ഭാഗമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട് അതിൽ 18,000 ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർസ് ഉണ്ട്, 18 lakh ആണ് വാല്യൂ. പിന്നെ ഇക്വിറ്റി ഷെയർസ് ഉണ്ട് 40 lakh. പിന്നെ റിസർവ്സ് വരുന്നുണ്ട്, സെക്യൂരിറ്റീസ് പ്രീമിയം റിസർവും ജനറൽ റിസർവ്സാണ് ഉള്ളത്. പിന്നെ ലോൺസ് ഉണ്ട്, കറൻറ്റ് ലയബിലിറ്റീസ് ഉണ്ട്. ഇത്രയും ഐറ്റംസ് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞിട്ടുള്ളത് അവർ റിഡീം ചെയ്യാണ് പ്രിഫറൻസ് ഷെയർസ്. എങ്ങനെയാണ്? ഇഷ്യൂ ഓഫ് ഫ്രഷ് ക്യാപിറ്റലും യൂട്ടിലൈസേഷൻ ഓഫ് റിസർവും. പിന്നെ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് യു ആർ റിക്വയർ ടു അഡ്വൈസ് ദം ദി സ്കീം ഫോർ റിഡംഷൻ ആൻഡ് ഓൾസോ ഗിവ് ജേണൽ എൻട്രീസ്. അപ്പോൾ നമ്മളോട് അഡ്വൈസ് ചോദിച്ചിരിക്കുകയാണ് എങ്ങനെയൊക്കെയാണ് അവർക്ക് റിഡീം ചെയ്യാമെന്ന്. നമ്മളോട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല ഇത്ര എമൗണ്ടിന് ഫ്രഷ് ഇഷ്യൂ നടത്തുന്നു, ഇത്ര എമൗണ്ട് റിസർവ്സിൽ നിന്ന് എടുക്കുന്നു, അങ്ങനെ പറഞ്ഞിട്ടില്ല. അതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം റിസർവ്സിൽ നിന്ന് എടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. റിസർവ്സ് ആയിട്ടുള്ളത് എന്തൊക്കെയാണ്? റിസർവ്സ് ആയിട്ടുള്ളത് സെക്യൂരിറ്റീസ് പ്രീമിയം റിസർവും ജനറൽ റിസർവും ആണുള്ളത്. പക്ഷേ ഇതിൽ പ്രിഫറൻസ് ഷെയർ റിഡീം ചെയ്യുകയാണെങ്കിൽ അതിന് റിസർവ്സ് ഡിവിസിബിൾ പ്രോഫിറ്റ് മാത്രമേ അതിൽ എടുക്കാൻ പാടുള്ളൂ. ഡിവിസിബിൾ പ്രോഫിറ്റ്സ് മാത്രം അതിൽ എടുക്കാൻ പാടുള്ളൂ, അല്ലാതെയുള്ള ഇൻഡിവിസിബിൾ പ്രോഫിറ്റ് എടുക്കാൻ പാടില്ല. അതായത് ഡിവിസിബിൾ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഡിവിഡൻഡ് പേ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോഫിറ്റിനെയാണ് ഡിവിസിബിൾ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വരാത്ത ഐറ്റം ആണ് ഈ സെക്യൂരിറ്റീസ് പ്രീമിയം റിസർവ്. സെക്യൂരിറ്റീസ് പ്രീമിയം റിസർവ് ഡിവിസിബിൾ പ്രോഫിറ്റല്ല. അപ്പോൾ സെക്യൂരിറ്റീസ് പ്രീമിയം റിസർവ് അതിന് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്തുമാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ? ജനറൽ റിസർവ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ജനറൽ റിസർവ് എത്രയുണ്ട്? 9 lakh. അപ്പോൾ റിഡീം ചെയ്യേണ്ടത് 18 lakh ആണ്. അവർക്ക് റിസർവിൽ നിന്ന് കിട്ടുന്നത് 9 lakh ആണ്. ബാക്കി എത്രയും കൂടി വേണം? 9 lakh. അതെങ്ങനെ എടുക്കാം? ഫ്രഷ് ഇഷ്യൂയിൽ നിന്ന് എടുക്കാം. പുതിയ ഫ്രഷ് ഇഷ്യൂ നടത്തിക്കൊണ്ട് ആ എമൗണ്ട് അവർക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ള അഡ്വൈസ് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ കൊടുക്കണം. ദി കമ്പനി ക്യാൻ മേക്ക് യൂസ് ഓഫ് റിസേർവ്സ് ജനറൽ റിസേർവ്സ് ₹9 lakh ആൻഡ് ബാലൻസ് ₹9 lakh ഫ്രം ഇഷ്യൂ ഓഫ് ഫ്രഷ് ക്യാപിറ്റൽ. അപ്പോൾ ഇത്രയാണ് വരുന്നത്. നിങ്ങൾക്ക് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ എഴുതാം. അപ്പോൾ ഫസ്റ്റ് ജേണൽ എൻട്രീസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഫ്രഷ് ഇഷ്യൂ നടത്തുന്നുണ്ട് 9 lakh. അപ്പോൾ ഫ്രഷ് ഇഷ്യൂവിൻ്റെ ജേണൽ എൻട്രി ബാങ്ക് അക്കൗണ്ട് അപ്റ്റർ ടു ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ എത്രയാണ് വരിക? 9 lakh ആണ് വരിക. നെക്സ്റ്റ് റിസേർവ്സിൽ നിന്ന് എടുക്കുന്നുണ്ട് അല്ലേ? റിസേർവ്സിൽ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ ആ എമൗണ്ട് അവരെന്ത് ചെയ്യണം? ക്യാപിറ്റൽ റിഡംഷൻ റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ ജനറൽ റിസർവ് അക്കൗണ്ട് ഡെപ്റ്റോ ടു ക്യാപിറ്റൽ റിഡംഷൻ റിസർവ് എത്രയാണ് വരുന്നത്? 9 lakh ആണ് വരുന്നത് അല്ലേ. നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം? റിഡംഷൻ്റെ ജേണൽ എൻട്രിയാണ്. ഫസ്റ്റ് റിഡംഷന് ഡ്യൂ ആകുമ്പോൾ ജേണൽ എൻട്രി റിഡീമബിൾ പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ അക്കൗണ്ട് ഡെപ്റ്റർ ടു പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് അക്കൗണ്ട് ₹18 lakh ടോട്ടൽ എമൗണ്ട് ആണ്. നെക്സ്റ്റ് പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് പേ ചെയ്യുമ്പോഴുള്ള ജേണൽ എൻട്രി പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് അക്കൗണ്ട് ഡെപ്റ്റർ ടു ബാങ്ക് പേയ്മെൻറ്റ് മെയ്ഡ് ടു പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് 18 lakh. ഇത്രയുമാണ്. ചെറിയൊരു പ്രോബ്ലം ആണ് പ്രിഫറൻസ് ഷെയറിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എസ്എ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. എസ്എ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് ബോണസ് ഷെയറിൽ നിന്നും ബൈബാക്കിൽ നിന്നുമാണ് ചോദിച്ചിട്ടുള്ളത്. വാട്ട് ഡു യു മീൻ ബൈ ബോണസ് ഇഷ്യൂ? എക്സ്പ്ലെയിൻ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസ്അഡ്വാൻറ്റേജസ് ആണ് എസ്എ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എസ്എ ഒക്കെ എഴുതുമ്പോൾ ചെറിയ ക്വസ്റ്റ്യനൊക്കെ ആണെങ്കിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതാം. എസ്എ ഒക്കെ എഴുതുമ്പോൾ ആദ്യം തന്നെ ഒരു ഹെഡിങ് കൊടുക്കുക, പിന്നെ അതിനൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, എന്നിട്ട് പോയിൻറ്റ്സ് 1 by 1 എഴുതി തുടങ്ങുക, ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ കൊടുക്കുക. എങ്ങനെയൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഴുതിയാലേ നമുക്ക് എസ്എക്കൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ.
ചെറിയൊരു ഹെഡിങ് കൊടുക്കുക, ബോണസ് ഇഷ്യൂ. ബോണസ് ഇഷ്യൂ എന്താണെന്നുള്ളതിൻ്റെ എസ് സി അല്ലേ, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബോണസ് ഇഷ്യൂ എന്താണെന്നുള്ളതൊക്കെ എഴുതാം. പിന്നെ അതിൻ്റെ അഡ്വാൻറ്റേജസ്, അഡ്വാൻറ്റേജസ് ടു ഷെയർ ഹോൾഡേഴ്സിനുള്ളത് കമ്പനിക്കുള്ളത്, പിന്നെ ഡിസഡ്വാൻറ്റേജസ് ഷെയർ ഹോൾഡേഴ്സിനുള്ളത് കമ്പനിക്കുള്ളത്. ഇങ്ങനെ വലിയ വലിയ പോയിൻ്റ്സ് ആയിട്ട് എഴുതണമെന്നില്ല, നിങ്ങൾ ചെറിയ പോയിൻ്റ് ആക്കിയിട്ട് അതിന് എക്സ്പ്ലനേഷനൊക്കെ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഒരു കൺക്ലൂഷനൊക്കെ കൊടുക്കാം. അങ്ങനെയൊക്കെയാണ് എസ് എ നമ്മൾ എഴുതുക. നെക്സ്റ്റ് പറയുന്നത് വാട്ട് ഡു യു മീൻ ബൈ ബൈ ബാക്ക് ഓഫ് ഷെയർസ് ആണ്. അതിൻ്റെ ഒബ്ജക്റ്റീവ്സ്, മെറിറ്റ്സ്, ഡിമെറിറ്റ്സ്. അപ്പോൾ ഇതേപോലെ തന്നെ ബൈ ബാക്ക് ഓഫ് ഷെയർസ് ഹെഡിങ് കൊടുക്കാം. ബൈ ബാക്ക് ഓഫ് ഷെയർസ് എന്താണെന്നുള്ളത് കൊടുക്കാം. പിന്നെ ഓരോ പോയിൻ്റ്സ് ആയ ഒബ്ജക്റ്റീവ്സ് എന്താണ്, മെറിറ്റ്സ് എന്താണ്, ആർക്കൊക്കെ ഉണ്ട്, അത് വൺ ബൈ വൺ ആയിട്ട് കൊടുക്കുക. ഡിമെറിറ്റ്സ് എല്ലാം കൊടുക്കുക. ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ കൊടുക്കുക. ഇങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയാൽ തന്നെ എസ്സേക്ക് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളെ ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഡിബഞ്ചർ റിഡംഷൻ ഓഫ് ഡിബഞ്ചേഴ്സിൽ നിന്ന് ഷോർട്ട് എസ്സേക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർസിൽ നിന്നും പ്രോബ്ലവും ചോദിക്കുന്നുണ്ട്, തിയറിയും ചോദിക്കുന്നുണ്ട്. ബൈബാക്ക്, റൈറ്റ് ഇഷ്യൂ ഒക്കെ ചെറിയ ചാപ്റ്റേഴ്സ് ആണെങ്കിലും ഒരുപാട് തിയറി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, പ്രോബ്ലവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. നെക്സ്റ്റ് മൊഡ്യൂൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.